ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമയുടെ ഫസ്റ്റ് വെർഷൻ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അതിനകത്ത് ഡൊമിനിക്കിൻ്റെ അച്ഛൻ്റെ കാർ എന്ന് പറഞ്ഞിട്ട് ബ്രയനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കാറുണ്ട്. അത് 900 horsepower ആയിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ പറയാം, അത് അത്രയും ടോർക്കിയായിരുന്നു, അതിൻ്റെ ഷാസി ബെൻഡായിപ്പോയി ആ വണ്ടിയുടെ ടോർക്ക് കാരണം. അപ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു കാർ തന്നെയാണ് നമ്മളിവിടെ പുറയിൽ കാണുന്നത്. നമസ്കാരം നന്മ, മറ്റൊരു ഫുള്ളിയുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റോക്കി ഭായ് നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട മറ്റേ വണ്ടിയുടെ ഓപ്ഷൻ്റെ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഞാൻ നിങ്ങളോട് കുറേ നാൾ മുന്നേ പ്രോമിസ് ചെയ്തൊരു വീഡിയോ ആണ്. അതായത് വിൻറ്റേജ് മസിൽ കാർസിൻ്റെ ഒരു റീബിൽഡിംഗ് ഫെസിലിറ്റി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത് നോക്കിയേ, കുറേ അധികം വണ്ടികൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടികളാണ്. ഇതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. അതുപോലെ പുറത്തും കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്, അത് നമുക്ക് കാണാം. പിന്നെ ഇതിൻ്റെ ആദ്യം നമുക്ക് ഇതിൻ്റെ ഓണറിനെ ഒന്ന് പരിചയപ്പെട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇദ്ദേഹമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഓണർ. സർ, കൻ യു ടെൽ മീ ലൈക്ക് വാട്സ് യുവർ നെയിം? My name is Imran. Welcome Imran. To Rayan's Rides. Rayan's Rides. So that's your workshop's name, yeah? Yes. Rayan's Rides. Yeah. Okay. So how long have you been doing this? We've been here in business about 6 years now. 6 years. Yeah. Okay, okay. I've been into cars all my lifetime. So you are doing all like vintage muscle cars, yes, right? Yes, yeah. Okay. So what all you do here, like complete rebuilding? We do like complete rebuilds. It depends a lot. Yeah. Like for example, if you see this car behind me, this car has had completely the whole suspension system redone with, okay, you know, pro touring build. Yeah. Okay. So the front suspension, the back suspension has been completely changed. The car's been lowered. Okay. Generally what we do is we do full builds. Full so rebuilds. Car comes as complete scrap. Okay. And then, you know, everything new goes inside. So if I get you a car in whatsoever condition, you can rebuild into something like this. Oh yes. Yeah? Yeah. Okay. Yeah. Okay. Then let's have a look at the cars we have and what Please. You have been doing. Yeah. Okay. Okay, appo namaku aadyam ee vandi thane kandokam. Brother, tell me about this vehicle. Okay, so this is a very special car. Yeah. Excuse for it being a little dirty right now. Yeah, yeah. But course, this is a Dodge Charger 1968. 1968 Charger. Oh my god. It's 934 horsepower. So oh my god, 934 horsepower. It's huge. Oh shit. Okay. And it's got a full frame chassis under it. Uh-huh. Built by a specialist in the US. Okay. It's got big disc brakes, uh-huh, so that you have enough stopping power, yeah, for all of that. To stop the beast. Yes, yeah, exactly. Because it has a lot of weight as well. The vehicle itself is very heavy. Okay, okay. So you know to do that. Yeah. And then it's got a lot of small mods, trick mods, you know. Okay, all okay, over okay. The car. Now what are you doing on this right now? We are just doing the final tune on it. Okay, okay. Engine tuning. You yeah? know, I'm going to do the dyno tune on it and then okay. it'll be ready to deliver okay, to the okay, customer. Okay. So right now it's 95% done. Okay, okay. And okay. then once the tune is done, then it'll be. What is the advantage of keeping the air intake like this? This is actually a big blower. Huh? Which used to come on the older engines. So yeah. Now you have superchargers. Yes. And that time you used to have blowers. Yeah. So a blower is like a big supercharger. Okay. And that helps with producing all this horsepower. It yeah. needs a lot of air. You know, sucks in a lot of air. Okay, okay. So okay. that's why you know you have this hood on the top. Yeah. And because the blower is very big. Yeah. All of this cannot fit under okay, the engine. Okay, okay, so okay. It has okay. to come out. okay. ഇനി നമുക്ക് നൈസായിട്ട് ഈ വണ്ടിയുടെ അകത്ത് കയറി അകത്തുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കാം. ബ്രദർ, കൻ യു ഓപ്പൺ ഇറ്റ് അപ്പ്? ഇത് കണ്ടോ, ഓപ്പൺ ചെയ്യുന്ന സിസ്റ്റങ്ങൾ, ഇത് താഴേക്ക് ഞെക്കി പിടിച്ചിട്ട് പിന്നെ വലിച്ചിട്ടാണ് തുറക്കുന്നത്. ഇതിൻ്റെ അകത്തേക്കുള്ള സംഭവങ്ങളാണെങ്കിൽ റോക്കി ഭായ് ലൈറ്റ് അടിക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. കൂടുതൽ ആർഭാടങ്ങളൊന്നുമില്ല, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ ടാക്കോമീറ്റർ വരുന്നുണ്ട്, അപ്പുറത്ത് നമ്മുടെ സ്പീഡോമീറ്റർ ഉണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഉള്ളത് നമുക്ക് അപ്പുറത്ത് പോയിട്ട് കാണാം. പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു അടിപൊളി സ്റ്റിയറിങ്ങും നല്ല ഹെവി ആയിട്ടുള്ളൊരു എന്താ പറയുക ഗിയർ ഷിഫ്റ്റുമാണ് ഇവിടെ കാണാനുള്ളത്. Brother, what all the mods have you done on this? So you saw the dash, that's not yeah. like the original dash on okay, this okay, car, okay. so it's completely custom, that dash. Uh-huh, okay. And then on the outside, generally you have a drip rail over here, the older cars used to have it, so that the water would flow, you know. Yeah, and it go back, so yeah. We deleted the drip rail, so that okay. we have this very smooth sort smooth of out, yeah. finish okay. on this car. ഈ വണ്ടിയുടെ ബാക്ക് വശം കണ്ടോ, ബാക്കിലത്തെ ലൈറ്റ് കണ്ടോ, അതെ നമ്മുടെ ഡിക്കി തുറക്കുന്നുണ്ട്. ഡിക്കിക്കകത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. സോ യു ഹാവ് ദ ഫ്യൂൽ പമ്പ്? യെസ്. ഓക്കെ, ഫ്യൂൽ പമ്പും ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ ബാക്കിലാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല സ്ഥലം ഉണ്ട് കേട്ടോ ഇവിടെ. യാ, യു വിൽ പുട്ട് ലെതർ പാഡിംഗ് ഓർ സംതിങ്. യാ, ഓക്കെ ഓക്കെ ഓക്കെ. ദിസ് ടെയിൽ ലാംപ്സ് ആർ ദ ഒറിജിനൽ ടെയിൽ ലാംപ്സ്? യാ, ബട്ട് ദേ ആർ എൽഇഡിസ്. ഓക്കെ ഓക്കെ. പുട്ട് ഇൻ എൽഇഡി. യു നോ ദേ ബീൻ കൺവെർട്ടഡ് ടു എൽഇഡിസ് ലൈക്ക് ന്യൂ കാർസ്. ഓക്കെ ഓക്കെ. ദേ ലുക്ക്
the same as the old ones. Okay, but as powerful as the new one. Yeah. ഇത് കണ്ടോ, ഇത് തുറക്കുന്ന എങ്ങനെയാണ് കണ്ടോ, ഇതിന്റെ ബോണറ്റ് ഫസ്റ്റ് ഈ പിന്നുകൾ വലിച്ചു ഊരി എടുത്തിട്ട് അതേപോലെ രണ്ട് സൈഡിൽ നിന്ന് ഊരിയെടുത്തതിന് ശേഷം ഈ സംഭവം പൊക്കും. എൻ്റെ എപ്പോഴുള്ള ഡൗട്ടായിരുന്നു ഈ സാധനം വന്നു കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് പൊക്കുന്നത്. ഓക്കേ, ഇതാണ്. സോ ടെൽ മീ അബൌട്ട് ദിസ് എൻജിൻ. ദിസ് ഇസ് വി എയ്റ്റ്. ദിസ് ഇസ് എ വി എയ്റ്റ്. യെസ്, വി എയ്റ്റ് എൻജിൻ. 5.7. No, this is 7.2. 7.2. Yes. 7200cc വണ്ടിയാണ് മോനെ ഈ കാണുന്നത്. 923 ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാൽ പിന്നെ വെറുതെ വരുന്നതല്ലേ. ഓ മൈ ഗാഡ്, ഓ മൈ ഗാഡ്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമയുടെ ഫസ്റ്റ് വെർഷൻ കണ്ടിട്ടുള്ളവർക്ക് അറിയാം അതിനകത്ത് ഡൊമിനിക്കിന്റെ അച്ഛന്റെ കാർ എന്ന് പറഞ്ഞിട്ട് ബ്രയനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കാറുണ്ട്. അത് 900 ഹോഴ്സ് പവർ ആയിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ പറയാം അത് അത്രയും ടോർക്കി ആയിരുന്നു, അതിന്റെ ഷാസി ബെൻഡായി പോയി ആ വണ്ടിയുടെ ടോർക്ക് കാരണം. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കാർ തന്നെയാണ് നമ്മളിവിടെ പുറയിൽ കാണുന്നത്. ഇനി നമുക്ക് വിന്റേജ് മസിൽ എഞ്ചിൻ നമുക്കൊന്ന് അടുത്തെന്ന് കാണാം. ദേ നോക്കി ഇവിടെ തൂക്കിയിട്ടേക്കുന്നത്. ബ്രദർ, which engine is this? Mustang? This is a 427 Ford Mustang. 500 horsepower. 500 horsepower. And this engine will go into this car, which is the Mustang Elano. Yeah. It's currently being built. Okay. This is the same thing also, right? It's the same thing, different color. Yeah. Okay. I think I saw one of your this car in the Dubai Motor Expo last year. Yes. Yeah. This is car number 13. So we've built up to now 13. 13 cars. Yes. The same model. Same, Okay. Fine. നമ്മുടെ വണ്ടിയുടെ സെറ്റപ്പ് ഒന്ന് കണ്ടോ. ദേ ഈ സൈഡിലെ നാല് സിലിണ്ടറിൻ്റെ കണക്ഷൻ ദേ ഇവിടെ പോകുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ ഇവിടെയും നാലെണ്ണം കാണാറുണ്ട്. മൊത്തം എൻ്റെ മോനെ ഒരു രക്ഷയില്ല. പണ്ടൊക്കെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമയൊക്കെ അന്ന് കാണുമ്പോൾ ഞാനൊന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായില്ല ഈ സാധനമൊക്കെ ഇങ്ങനെ അടുത്തുനിന്ന് കാണാൻ പറ്റും. ഇത്രയും അടുത്ത് ഇതിൻ്റെയൊക്കെ എത്തുമെന്ന് ഞാൻ സ്വപ്നം പോലും കണ്ടില്ല. ദൈവത്തിന് നന്ദി. ഈ വണ്ടികളിനകത്ത് കയറാൻ പോകുന്ന ടയറാണ് ഈ കാണുന്നത്. ഇത് 20 ഇഞ്ച് അലോയാണ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. എന്തൊരു വീതിയാണ് നോക്കി, അതുപോലെ വലിപ്പം എന്തെങ്കിലും ഒന്ന് കണ്ടുനോക്ക്. ഒരു രക്ഷയില്ല, നല്ല സ്ട്രോങ് സാധനമാണ് ഇരിക്കുന്നത്. പിന്നെ ഈ വണ്ടി നേരത്തെ പറഞ്ഞ പോലെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പണി കഴിഞ്ഞ ഒരു വണ്ടി എനിക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നീട് കാണാം. ഇതിൻ്റെ ഫ്യൂൽ ഫില്ലർ ക്യാപ്പ് ഇവിടെയാണ് വരുന്നത്. അത് കഴിഞ്ഞകത്തൊക്കെ ഇഷ്ടംപോലെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അകത്ത് വെളിച്ചം കുറവാണ്, അതുകൊണ്ട് ഇപ്പം നമ്മൾ കാണുന്നില്ല. നമുക്കത് പിന്നീട് കാണാം. ഈ കാർ കണ്ടോ, ഇതിപ്പോൾ ചെറിയ ചില പണികൾക്ക് വേണ്ടി ഇവിടെ വന്നേക്കുന്ന ഒരു കാറാണ്. ഇതിൻ്റെ വിശേഷങ്ങളോട് നമുക്ക് ആശാനോട് ചോദിക്കാം. ബ്രദർ, ടെൽ മീ അബൌട്ട് ദിസ് കാർ. സോ ദിസ് ഈസ് എ 67 മസ്റ്റാങ്. ലെറ്റ്സ് ഹാവ് എ ക്ലോസ്. വാട്ട് ഈസ് ദി എഞ്ചിൻ ഓൺ ദിസ്? ദിസ് ഈസ് ദി ഒറിജിനൽ 302 മസ്റ്റാങ് എഞ്ചിൻ. ദ V81. ദി V8. ഓക്കേ. ഈ വണ്ടി ഇപ്പോൾ പുറത്ത് ഷെൽബി എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിലും ശരിക്കും ഇതൊരു മസ്റ്റാങ് ആണ്. ഷെൽബിയുടെ രൂപത്തിലേക്ക് ഒന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്ത് എടുത്തേക്കുന്നതാണ്. ഇവിടെ നമ്മൾ അകത്തേക്ക് പോവാണെങ്കിൽ നമുക്ക് വണ്ടി നൈസായിട്ടും തുറന്നു നോക്കിയാൽ എന്താ പറയുക, ഇവിടെയും കുറേ ഷെൽബിയുടെ ഐറ്റംസ് കയറ്റിയിട്ടുണ്ട്. ഈ കാണുന്ന GT350 ഷെൽബിയുടെ ബാജിങ് ആണ്. അതുപോലെ ഇവിടെ അകത്ത് നമ്മുടെ ഷെൽബിയുടെ സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഷെൽബി ആശാൻ്റെ. അത് കഴിഞ്ഞ് ഷെൽബി GT350 എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി 3-സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വിൻറ്റേജ് സ്റ്റൈലിൽ. പിന്നെ ഇതേ നമ്മുടെ ഗിയർ ചേഞ്ചിൻ്റെ ലിവർ നോക്കി, നല്ല അടിപൊളിയായിട്ട് വൈറ്റ് കളറിൽ കൊടുത്തേക്കുന്നത്. ഈ വൈറ്റ് കളറ് സംഭവം എനിക്ക് ഇഷ്ടമായി. നമ്മുടെ ജീവൻ്റെ കോൺട്രസ്റ്റ് ഒക്കെ പറഞ്ഞ് ഒപ്പിച്ച് കൊടുക്കുക എങ്ങനെയും. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ എഞ്ചിൻ ടെമ്പറേച്ചർ ഗേജ് വരുന്നുണ്ട്. ഇവിടെ എന്താ പറയുക, സ്പീഡോമീറ്റർ ഉണ്ട്. ഇത് മൈൽ പെർ അവറിൽ 160 km/h വരെ സ്പീഡ് വരുന്ന ഇതാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ഫ്യൂൽ ഗേജ് ഉണ്ട്, ഇപ്പോഴത്തെ ടാക്കോമീറ്റർ ഉണ്ട്, ഇപ്പോഴത്തെ ഓയിൽ ടെമ്പറേച്ചർ ഗേജ് ഉണ്ട്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ താഴത്താണെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക, ബാറ്ററിയുടെ മീറ്റർ വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു ക്ലോക്ക് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്തുള്ളൂ. പക്കാ ക്ലാസിക്കായിട്ട് വുഡൻ ഫിനിഷൊക്കെ കൊടുത്ത് എന്താ പറയുക, നല്ല സെറ്റപ്പാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ എൻ്റെ ഒറിജിനൽ കേട്ടോ. ഇത് ആക്ച്വലി അന്നേ വന്നിരുന്നത് ഇതേപോലെയാണ്. അതേ സെറ്റപ്പിലാണ് ഈ സംഭവം അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. സമ്മതിക്കണം, ആളെന്തായാലും സമ്മതിക്കണം. നമുക്ക് ഈ ഷെൽബിയുടെ സൗണ്ട് ഇനിയൊന്ന് കേട്ടു നോക്കാം. ക്യാൻ യു റിപ്പീറ്റ് എ ലിറ്റിൽ ബിറ്റ്? ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല. ഇവിടെ ഇതിനകത്തായ കാരണം ഇത് ശരിക്കും ഹൈ ആർ പി എമ്മിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി സൗണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ഒന്ന് കേൾപ്പിച്ചുള്ളൂ. ഇതേപോലത്തെ ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ കംപ്ലീറ്റ് സെറ്റപ്പായിട്ടുള്ള വണ്ടി നമ്മൾ പിന്നീട് കാണിക്കുന്നു. അപ്പം നമുക്ക് പുറത്തിറക്കി ഫുള്ള് അർമാദിക്കാം. സോ വാട്ട് ഈസ് ദാറ്റ് ഹിയർ? This that's is our brake system, you know, so our booster and our brake master cylinder. Okay, brake and master cylinder are coming. And this is the V8 engine, this is the V8 engine, yeah. Oh my God. See the electrical connection, they are all look like new, right? Yeah. പുതിയത് പോലുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻ ആണ് അതിനിരിക്കുന്നത്. അമ്മ നല്ല സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഒന്നും പറയാനില്ല, സൂപ്പർ. എയറിൻടേക്ക് നോക്കി ഇവിടെ ഫ്രണ്ടിൽ, ഒരു രക്ഷയില്ല, അടിപൊളി സംഭവം. ഇനി നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ആശാനോട് ചോദിക്കാം. സോ ബ്രദർ, ലൈക്ക് വേർ ആൾ യു ആർ ഗെറ്റിംഗ് ദിസ് കാർ ഫ്രം UAE ഓർ
All the cars that are coming from the US. US. There are a few cars that come in, you know, where the people already have them and they send them in for repairs and things like that. Okay. But our main business is building from zero, you know. From zero. So a customer places an order of something he wants, car that he wants. Okay. And we get the base vehicle from the US, we get all the parts from the US, we get the engines coming in from the US, suspension systems all coming in from the US. Okay. So that means if I want a 1970s Mustang, I can contact you and you can get me one, yeah? Yes. You can rebuild the way I want it and then you can give me. Correct. Oh, that's cool. So how long it takes? How, like, the whole process? Generally, it takes 6 months. 6 months. Unless there is, you know, a major lot of custom mods that need to be done. So that might take 8 months. So how much can I expect? Like, how much should I spend for having one? A Mustang generally, you know, starts in the price range of around 288,000 dirhams, all in with everything, you know, all the mods that you need to do. Okay. And if I wanted it to export it to India, can you do that? Yeah. From here, you can send the car to it. Export to anywhere in the world. Yeah. Oh, that's cool. So, which is the costliest car in this range, in the vintage muscle car range? The Chargers, Challengers. That is much costlier. Hemi Cudas. Okay. You know, these are more expensive. Yeah. So how much it usually goes for? Generally, you know, a scrap charger that you need to do everything on costs around 70,000-80,000 dirhams. You know, you can end up spending the charger that you covered, you know, that's around 750,000 dirhams. 750,000 dirhams? Yes. Indian Okay, so that is, oh my god, that's great. But I never knew there is somebody who can build a car and send it to India. I never knew that. Okay. Anybody from India or UAE wants a vintage muscle car, they can contact you, right? For sure. Okay, for sure, I am going to give you a phone number right on my description. Thank you very much. Thank you. Okay. Thank you. Take care. Appo, paranja pole, edu vintage muscle car arkeyum vaanganam allengil maintenance cheyanam enna aagraham undengil idhethe contact cheyyanamadi adinte full details njan thaayathu koduthundam. Pinne appulikaram paranju idhile engil oru vandi pani kaiyni erangan aavumbo enne vilikkam appo namukku complete aayittu road lekke kedutu full setup aayittu oru video edukkanu parannu. Appo adinu vendi njanum katta waiting aanu ningalum katta waiting aayirikkum ennu vishwasikkunnu. Appo endalum mattoru full road vlogumayi njan pinne goodbye.